Namaskaram. Today we will see day in my life. Para. Welcome to Neelie's kitchen, para. Welcome to Neelie's kitchen. Welcome to Neelie's kitchen. Today we're going to see Neelie's kitchen. Neelie's life. Neelie's life. Okay. ഇപ്പം രാവിലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് കുറേ വെജിറ്റബിൾ 2 ദിവസം മുമ്പ് ഇങ്ങനെ ഫാമേഴ്സ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ കൊറോണയൊക്കെ ആയ കാരണം നന്നായി വാഷ് ചെയ്ത് ഇതിനുള്ളിലേക്ക് ഫ്രിഡ്ജിലേക്ക് കയറ്റാൻ കരുതി. ഇങ്ങനെ ഒരു ബൗള് പച്ചക്കറി സോപ്പിട്ടൊന്നും കഴുകാൻ പറ്റാത്ത കാരണം സാധാരണ അതിരി കഴുകി നല്ല ഇളം ചൂടുവെള്ളത്തിൽ തന്നെയാണ് കഴുകിയത്. അതെല്ലാം കഴുകി ഇനി ഒന്ന് ഡ്രൈ ആയിട്ട് വേണം പാക്കറ്റിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാൻ. അങ്ങനെ എല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വന്ന ഉടനെ തന്നെ ഇതാ പരിപാടി ഉണ്ടായിരുന്നു. ദോശ ഉണ്ടാക്കാനാണ് കരുതിയത്. ഞാനിപ്പം ദോശ ഉണ്ടാക്കുന്നത് ഈ ചെറുപയർ അരച്ചിട്ടുള്ള പെസരട്ട് ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ജസ്റ്റ് അരച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അതും ചട്നിയാണ് ആക്കാൻ കരുതി. ഇത് ഞാൻ ആദ്യം ഒരെണ്ണം ഉണ്ടാക്കി ഇതൊക്കെ നീലെണീറ്റിട്ടുണ്ട്. നീലിന് കൊടുക്കണം. നീലിന് ഇതും ചട്നിപ്പൊടി കുട്ടിയിട്ടാണ് കൊടുക്കുക. എണീറ്റു. നീലിന് ഇപ്പം ബാത്റൂമിൽ പോകാനാണ്. നീല് ബാത്റൂമിലേക്ക് പോവുക. ഓക്കെ ഗോ. ബാത്റൂം പോയി വരുമ്പോഴത്തേക്കും ഞാൻ ചട്നിപ്പൊടിയും ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് കൊടുക്കണം. അവന് ദോശ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം പിന്നെ സീരിയൽ മിൽക്കാണ് കഴിക്കുന്നത് അല്ലേ അച്ചു? യാ. മെല്ലനെ. അപ്പം ഞാൻ ആ സമയം കൊണ്ട് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഞാനൊരു ഇതിൽ കുറച്ച് ലെമണും സ്ക്വീസ് ചെയ്തിട്ട് കുറച്ച് ചൂടുവെള്ളം. ഒരു നുള്ള് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് സിനമണും ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം, അല്ലെങ്കിൽ തേനിടാം. എനിക്ക് തേൻ ഇഷ്ടമല്ലാത്ത കാരണമാണ്. അങ്ങനെ ഇത് വെറുതെ ഞാനിങ്ങനെ രാവിലെ കുടിക്കും. അച്ചു ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ് ചെയ്യേ? ഞാൻ എഴുതാൻ തുടങ്ങി. എഴുതിക്കാം. Yeah. First you finish that, then I will think about it, okay? Can I have the iPad? Okay, we need to do some school homework too. നേർക്ക് ചെയ്യട്ടാ. Which one? This. ഇന്ന് കുറച്ച് മഴ ദിവസമാണ്. കാണാൻ പറ്റും. അച്ചു എഴുത അച്ചു. This out of the way. 10 minutes അച്ചു ഐപാഡ് കളിക്കാൻ പോവാണ് അല്ലേ? എന്താ ചെയ്യാൻ പോണേ? എന്താ കളിക്കാൻ പോണേ? എന്താ ഐ ഡൂയിങ് സ്കൂൾ ഹോംവർക്ക്? വിച്ച് വൺ യു ആർ ഡൂയിങ്? ഓക്കെ ഇറ്റ്സ് ലോഡിങ് നൗ. യാ. അപ്പോൾ ഹോംവർക്ക് ഫിനിഷ് ചെയ്ത് ഗുഡ് ബോയ് ആയി അല്ലേ? അതുകൊണ്ടാണ് ഐപാഡ് കിട്ടിയത് അച്ഛന്. ഓക്കെ പ്ലേ ഫോർ സം ടൈം 20 minutes. ഇത് കുറച്ച് കടലപ്പരിപ്പ് ഞാനത് മൈക്രോവേവിൽ ഒരു 30 seconds ചൂടാക്കി. അങ്ങനെ ഞാൻ തവയിലൊന്നും ഇട്ട് വറക്കാറില്ല. അപ്പോൾ 30 seconds ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വറുത്തെടുത്ത ആ ഒരു ഇത് വരും. പിന്നെ ഷ്രെഡഡ് കോക്കനട്ടാണ് അത്. പച്ചമുളക് ഇഞ്ചി എല്ലാം കൂടെ വെച്ചാൽ ഞാനൊരു വേഗം ഒരു ചട്നി ഉണ്ടാക്കുന്നത്. കളിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ചത് അതങ്ങനെ ഫീഡ് ചെയ്യാണ്. വെള്ളം വേണോ? വെള്ളം അപ്പം ഞാൻ ചോറിനുള്ള വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചു. തിളക്കട്ടെ. ഒരു വെജിറ്റബിൾ റൈസ് മാതിരി ഉണ്ടാക്കാനാണ് കരുതുന്നത്. 10:45 ആയി. കുട്ടികളൊക്കെ വന്ന് എണീറ്റ് കഴിക്കണമെങ്കിലൊക്കെ ഒരു സമയമാവും. ടൈമർ 3 minutes എന്ന് പറഞ്ഞപ്പോൾ അവൻ വേഗം അത് നോക്കിയത് ഞാൻ ചെയ്യാണ്.
യാ ടൈമർ അടിച്ചു. അപ്പോൾ പിന്നെ അവൻ വന്നു കമ്പ്യൂട്ടറിൽ അവൻ്റെ ചെയ്യേണ്ടത്. അവനെ അവിടെ കമ്പ്യൂട്ടറിൽ ഇരുത്തിയിട്ട് അരിയോട് കഴുകുന്ന വെള്ളം ഞാൻ ഇവിടെ ചെടികൾക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. എന്താ മോനോ ഗ്രീൻ വൺ. ഇതിനിടയിൽ അവനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താ അമ്മ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇത് ഞാനിങ്ങനെ വെള്ളം ഞാൻ ഇവിടെ എടുത്തു വയ്ക്കും. എന്നിട്ട് യാ ദാറ്റ്സ് മീ. ഞാൻ അരിയും കൂടെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതാവുമ്പോഴത്തേക്കും അവനെ പഠിപ്പിച്ച് കൊടുക്കാൻ കരുതി. അവന് കമ്പ്യൂട്ടറിൽ ചെയ്യുന്നത്. My neck is on my body. I can move it like this. Move it like this like with that. the neck. Yeah. Move it like this with the neck. Yeah, with the neck. Move Move it like this. Move it like this. Come on, do it. foot. Stand up. My foot is on my body. I can move it Like this. Move it like this. arm. Arm. My arm And is it's on like my this. body. I can Move it like this. Move it like this. Move. like this. Okay. Leg. Leg. Leg is on my body. Move it like this. Move it like this. Like this. Yeah. Good job. You know neck. My neck is on my body. I can move it like this. Like this. Yeah. അവന് അവിടെ ബുക്ക് വായിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുട്ടി ഒരു സമയത്ത് വരുന്നത്, അപ്പോൾ അതുകൊണ്ട് ആ ദോശയും കൂടെ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർക്കും ഇപ്പം കൊടുക്കാൻ തുടങ്ങി. ഹസ്ബൻഡിന് കൊടുക്കുക. ഇതാ അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള കോള് അറ്റൻഡ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ രണ്ടാമത്തെ ആള് ഇന്നലെ കുറെ ഹോംവർക്ക് ചെയ്യാണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമായിട്ട് റൂമിൽ കൊണ്ട് കൊടുക്കുകയാണ് അവന്റെ ഫുഡ്. കേട്ടാ. ഓക്കെ. ഇനി കുറച്ച് സമയം ഓടിക്കളിക്കുകയാണ്. Come on. Are you hiding? Yes. കളി കഴിഞ്ഞിട്ട് കാണാം. അവന് ഇടയിലൊരു ബ്രേക്ക് കൊടുത്തിട്ട് അവന് കുറച്ച് സമയം ടി വി കാണാം. അവൻ്റെ ഫേവറേറ്റ് ചാനൽ കാണുകയും ചെയ്യാം. അങ്ങനെ കുറച്ച് പിസ്താച്യൂ, റേസിൻസ്, സീരിയൽ എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട്. അത് കഴിക്കുക. വെള്ളവും അല്ലേ അച്ചു? അപ്പോൾ അവൻ ഇതാ കഴിക്കുന്ന നേരം കൊണ്ട് ഞാൻ വേഗം ഒരു വെജിറ്റബിൾ പുലാവ് മാതിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ചോറിലേക്ക് അത് മിക്സ് ചെയ്യാം. ചോറ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. I like light magazine. അപ്പോൾ കളിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ കുറച്ച് സമയം ഇനി അവൻ്റെ കൂടെ കളിക്കട്ടെ. അതാവുന്നുണ്ട്. Yeah. I keep it somewhere. Oh, you couldn't find that? Yeah. Okay. Oh, there's lemon cream here. Yeah. I like the real one. Yeah. I like the real one. What did you like? I like the other one, other red one. Okay? No. 3, 2, 1, go. Good. Good job. Okay. Don't go up on this. Just follow me, Amma. Okay. Follow me. We cannot video. Okay. Follow me, Amma. Yeah, I'm following. ഇവനിവിടെ കളിക്കുന്നുണ്ട്. അപ്പം ഞാനും കളിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ കൂടെ തന്നെ ജസ്റ്റ് ഒന്ന് പുറത്തെപ്പോഴും മഴ തന്നെയാണ്. നമുക്കിപ്പോൾ ഇവിടെ ഇതാണ് നമ്മൾ കണിക്കൊന്നയായിട്ട് വെക്കാറ്. ഇവിടെ ഈ ഒരു ചെടിയുടെ മേലെ ഇതൊരു മഞ്ഞ കളറിൽ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മൾ കണിക്കൊന്നയായി വെക്കാറ്. ഇപ്പം എല്ലാം സ്പ്രിങ് ആയത് കാരണം ഇങ്ങനെ ഒന്നും കൂടി. ഓക്കെ, ഞാൻ കളിക്കാൻ വരികയാണ്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് കാണിച്ചതാ. ഓക്കെ.
ദാറ്റ്സ് ഓക്കെ. ഇനിയിപ്പോൾ കണ്ണൻ ഇപ്പോഴാണ് എണീറ്റ് വന്നത്. കണ്ണൻ ഇപ്പം ഭക്ഷണം കൊടുക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ എൻ്റെ ബ്രദർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ വർത്താനം പറയുന്നുണ്ട്. എഗ്ഗും കൂടെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇതിൽ തന്നെ സെയിം പാത്രത്തിൽ തന്നെ എഗ്ഗും കൂടെ പൊളിച്ചിട്ടിട്ട് പറ ഇല്ല ശരിയാണ്. മീലിൻ്റെ അമ്മാവനും അമ്മായിയും ഒക്കെ ആയിട്ട് വർത്താനം പറയാ. ഓക്കെ ഇതാട്ടോ ഞാനും ഇനി അങ്ങനെ ചോറ് കൊണ്ടുകഴിഞ്ഞു. ഏട്ടനെ കണ്ണെ കോൾ ചെയ്ത് കാരംസ് കളിക്കാൻ വേണ്ടി വിളിക്കുക അല്ലേ? Come play caroms. Right now? Yes. 4 മണിയായപ്പോൾ നമ്മൾ വിചാരിച്ചു കാരംസ് കളിക്കാം. You got one? Okay, now you turn one more time. അപ്പോൾ ഇങ്ങനെ കാരംസ് കളിക്കാനിരുന്നതാണ്. ഓക്കെ ഇനി മോർ എക്സ്പ്രഷൻസ് ആണ് ഉണ്ടാവുക. വീണില്ലേലും എക്സ്പ്രഷൻസ് കൂടുതലാ. ഓ നോ. You got this, Neil. You're watching TV? എല്ലാവരും തോറ്റു. ഇനിയിപ്പം 2 പേര് മാത്രമേ ഉള്ളൂ കളിക്കാൻ. നീ തോറ്റില്ല, നീ പോയി. നീ പോയതാ? ആ തോറ്റില്ല. ഓ ആണോ? പോയി. Sorry. Oh, come on. Oh! Okay. Oh my God. ഇത് കിട്ടുന്നത് കാണിക്കണോ? Yes. അവൻ ട്രെഡ്മില്ല് ഡംബിൾസ് എടുത്തിട്ട് നടക്കുകയാണ് അല്ലേ അച്ചു? Yes. അവൻ Humble dumble wine. ഞങ്ങൾ മാറി മാറിയാ ചെയ്യാ. അവൻ 5 പ്രാവശ്യം ഈ ബാസ്കറ്റ് ബോൾ ഹംബിൾ ഡംബിൾ ട്രൈ ബാസ്കറ്റ് ബോള് എറിയുമ്പോൾ ഞാൻ അവിടെ പോയിട്ട് ട്രെഡ്മില്ല് കുറച്ച് നടക്കും. അവന് 5 പ്രാവശ്യം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എന്നെ വിളിക്കും. അപ്പോൾ ഇപ്പം മാറ്റി 2 പേരും മാറി മാറി എടുക്കാനുള്ള ഞാനിങ്ങനെ കയ്യിൽ വെച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അത് കാരണം ഓക്കെ ഡു ഇറ്റ്. Yeah, I'll do it. Yay! Good job. ഇപ്പം ഞാൻ ഒരു കുക്കി ഉണ്ടാക്കാൻ കരുതിയതാണ്. അപ്പം ബട്ടറും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ നീലീസ് കിച്ചണിൽ ഇട്ടതാണ്. ഗുഡ് ജോബ് നീൽ. നീലാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേക്ക് ഉണ്ടാക്കാൻ അല്ലേ അച്ചു? ഷോർട്ട് ബ്രെഡ് കുക്കീസാണ് ഉണ്ടാക്കിയത്. You want a cookie? Yes. Come on, have this. You want a shortbread? How is it? You want a shortbread? Yeah? Okay, അച്ചു കുളി കഴിഞ്ഞാ? തൊഴുതുവാ? ബ്രഷ് ചെയ്യാണല്ലേ? Yeah. Unbreakable, unstoppable. They knocked me down. Okay. ഉറങ്ങാൻ പോവാണോന്ന്? ഉറങ്ങാൻ പോവാ? ഗുഡ് ബോയ് നല്ല മോൻ കുഞ്ഞി മോൻ അമ്മമ്മേന്റെ സുന്ദരക്കുട്ടനല്ലേ? അതേ പറ. ബുക്ക് വായിക്കൂ അല്ലേ അച്ചു? ഓ വൺ ബിഗ് പെയർ ഓഫ് അണ്ടർവെയർ. ഇതാണ് ബുക്ക്. ഇന്ന് വായിക്കുന്ന ബുക്ക്. വായിക്കേ. Is this a girl? Yeah. Okay, you read this side, I'll read this side, okay? One big pair of underwear. Yeah. 2 brown bear who hate to share. Give Gimme, mine. that's mine. I had it. Gimme. I wear it. Yeah, I one can wear bear wear the underwear. I wear the underwear. Yes. I can wear the 1, 2, 3. Okay. And you cast it. All done? Yes. Say good night. Good night. Good night, good night. Good night. Say good night.
Good night.